गोविंद चकात या कई वाइल दोश पड़ा दोश कमेट नि मारो नि विश्व मसली तूंगी चेरी परशल का अगर नी मनसमानो न्याय पढ़िपी नी आ Oh!
നിന്റെയൊക്കെ മുജ്ജന്മ പാപത്തിന്റെ ഇരുമുടി ഇറങ്ങുന്ന പൊന്നമ്പലം ചേരി Na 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 na
കുണ്ടിലൊളിക്കും പഴുതാര കൂട്ടങ്ങളെ നാ അടിവേര് മുടിച്ചു കുടത്തി പിമ്പിരി പാടിടും പാതാള കുണ്ടിലൊളിക്കും പഴുതാര കൂട്ടങ്ങളെ നാ എവിടെ നിന്നോ വന്നുപെട്ട കുറെ പാവപ്പെട്ട മനുഷ്യർ, വ്യത്യസ്തമായ ജീവിത രീതികൾ. ഇവിടെ മാംസ കച്ചവടമുണ്ട്, മദ്യ കച്ചവടമുണ്ട്, മയക്കുമരുന്ന് കച്ചവടമുണ്ട്. പക്ഷേ ഇവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. പച്ചയായ ജീവിതങ്ങൾ മാത്രം, മനുഷ്യര് മാത്രം. ഹസനിക്ക് എങ്ങനെയാണ് ഈ ചേരി വന്നുപെട്ടത്? എന്റെ വാപ്പ ചുമട് ചുമന്ന് എന്നെ പഠിപ്പിച്ചു. SI ആയി ജോലിയും കിട്ടി, സത്യസന്ധമായ ജോലി ചെയ്തു. അവാർഡുകളും അംഗീകാരങ്ങളും പലതും കിട്ടി. മനസ്സിലും പ്രവൃത്തിയിലും എല്ലാം നന്മകൾ മാത്രമായി. ഒരു ദിവസം അവന്മാരെ വല്ല സമ്മതിച്ചോ? ഇല്ല സാർ. ഹലോ, SI ഹസൻ ബാബ സ്പീക്കിംഗ്. ഡോ ഹസൻ ബാബ, ആ മൂന്ന് പേരെ അങ്ങ് ഇറക്കി വിട്ടേക്ക്. അവന്മാർ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ആൾക്കാരാ. സോറി സാർ, ബുദ്ധിമുട്ടാണ്. ഇവന്മാരെ ബോംബ് പറഞ്ഞതിനും കൊല ചെയ്തതിനും ദൃക്സാക്ഷികളുണ്ട്. ഇവന്മാരെ കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കാൻ എനിക്കറിയാം. ബാക്കി കോടതി തീരുമാനിക്കട്ടെ. എടോ, അത് കോടതിയിൽ എത്തിയാലത്തെ കഥയല്ലേ? ഇത് വെറും ഒരു സാമുദായിക ലഹളയാണ്. ഒരു ലഹളയാവുമ്പോ ഇരു കൂട്ടിനും ബോംബെറുകയോ കൊല്ലുകയോ കൈകാൽ വെട്ടുകയോ ഒക്കെ ചെയ്യും. അത് സർവ്വസാധാരണം. അവരെ കോടതിയിൽ ഹാജരാക്കണമെന്ന് തനിക്കും എത്ര നിർബന്ധം? മനസ്സിലായി. സാമുദായിക ലഹള ഇവന്മാർക്കൊരു മറ മാത്രമായിരുന്നു. ആ താ ഞാൻ പറയണത് ചെയ്താൽ മതി. സോറി സാർ, ഒരു സീനിയർ ഓഫീസറായ താങ്കളെ അനുസരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. താൻ വെറുതെ കിടന്ന് ചിലക്കാതെ കാര്യം പറഞ്ഞ് സംസാരിക്കേ. ഞാനും താനും ഒക്കെ ഈ കസരകളിൽ ഉറച്ചിരിക്കണമെങ്കിൽ മുകളിലിരിക്കുന്ന ചിലരുടെയൊക്കെ കൃപകൾ വേണ്ടിവരും. ആ മുകളിലുള്ളവർക്ക് വേണ്ടപ്പെട്ടവരാ തന്റെ കസ്റ്റഡിയിലുള്ളത്. തനിക്ക് എന്താ ആവശ്യമുള്ളെന്ന് പറ. അത് വീട്ടിലെത്തിക്കൊള്ളും. എന്നെ കൊണ്ട് തന്നെ ചെയ്യിക്കണമല്ലോ. അറിയില്ല എനിക്ക് ആരായിരുന്നു. എനിക്കെന്താ തൊപ്പി? ഞാൻ തെറിക്കും. നീ തെറിപ്പിക്കോടല്ല. അങ്ങനൊന്നും സംഭവിക്കില്ല. കേസ് ചാർജ് ചെയ്തേ പറ്റുള്ളൂ. ഇവന്മാരൊന്നും ഇങ്ങനെ വെറുതെ വിടാൻ പാടില്ല. കുട്ടി അത് തേറിയിരിക്കൂ. പറയുന്നനുസരിക്കോ. ആ
ഇവനെ തൂക്കി സെല്ലിലിട കേസ് രാവിലെ ചാർജ് ചെയ്യാം രണ്ടുപേരെ കൂടി കിട്ടാനുണ്ട് എവനെ വെച്ച് അവനെ പൊക്കണം ആര് പറഞ്ഞാലും അവനെ വിടരുത് ഏതോ വലിയ മറ്റവനാത്രേ അതെടോ അസംഭാവ താൻ എന്തുദ്ദേശി കളി കളിക്കുന്നേ അയാളെ പറഞ്ഞോട് കൂടെ പെണ്ണിനെ സാർ ഒരു പാവം പെൺകുട്ടിക്ക് ജോലി വാങ്ങി കൊടുക്കാന്ന് പറഞ്ഞു അതൊക്കെ എനിക്കറിയാം താൻ ഉദ്ദേശിക്കുന്ന പോലെ ആപ്പി ഒപ്പൊന്നല്ല അയാള് മുഖ്യ ഭരണകക്ഷിയുടെ യൂത്ത് വിംഗ് ലീഡറാ ഏത് കോപ്പായാലും എനിക്കെന്താ സാറ് നാളെ രാവിലെ കോടതി തീരുമാനിക്കും ഇവനെ വെറുതെ വിടണോ വേണ്ടേന്ന് ഓ ആ പെൺകുട്ടി തനിക്ക് കംപ്ലൈന്റ് പോലും എഴുതി തന്നിട്ടുണ്ടോ ഇല്ല അത് ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം എടോ താൻ എന്തുദ്ദേശിച്ച ഏതൊരു പെൺകുട്ടി വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുന്നത് തന്റെ പേരിൽ വേണമെങ്കിൽ എനിക്കിപ്പോ കേസെടുക്കാം മര്യാദയ്ക്ക് ആ പെണ്ണ് ഇയാളുടെ കൂടെ ഇറക്കിവിട് അതാ തനിക്ക് നല്ലത് താനും ഞാനും ഒന്നും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല താൻ ഓവർ സ്മാർട്ട് ആകാതെ ഞാൻ പറയുന്ന അങ്ങ് അനുസരിച്ചാ മതി ഓ ഇപ്പൊ മനസ്സിലായി മാമാ പണി ചെയ്യണമെന്ന് അതിനീ അസംഭാവേ കിട്ടില്ല എന്റെ വാപ്പ അലിയാരി കുഞ്ഞ് ചുമടെടുത്ത് അന്തസ്സായിട്ട് വളർത്തിയതാ ഈ തടി ഇതിലും ഭേദം ചുമട നോക്കുന്ന എനിക്ക് വേണ്ട ഈ പണി ഹാജരാക്കിയ തെളിവുകളുടെയും സാക്ഷി മൊഴികളുടെയും മറ്റു സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ഐ പി സി 302 വകുപ്പ് പ്രകാരം പ്രതി കുറ്റം ചെയ്തതായി സംശയാതീതമായി തെളിഞ്ഞിരിക്കുന്നു. ആയതിനാൽ പ്രതിയെ ജീവപര്യന്തം കഠിന തടവിന് ഈ കോടതി ശിക്ഷിച്ചിരിക്കുന്നു. സോറി ഹസനിക്ക. എന്തിനെ? ഹസനിക്കയുടെ ജീവിതം തകർത്ത ഡി ഐ ജി ഗൗരിശങ്കറിന്റെ മകളാണ് ഞാൻ. ഒരു സോറി പറഞ്ഞതുകൊണ്ട് എല്ലാം കഴിയും. അല്ലേ തന്നെ നീ എന്തിനു സോറി പറയണം? എനിക്ക് ആരോടും പരാതിയില്ല. എനിക്ക് ഈ ചേരിയിലെ ഗുണ്ടാ സംഘത്തെ പറ്റി ഒന്ന് പറഞ്ഞു തരാമോ? പറയാം. മകളെ, ഞാനൊരു കട വാടകയ്ക്ക് കൊടുത്തു. ഇപ്പൊ വാടകയും തരുന്നില്ല, അവർ ഒഴിഞ്ഞു പോകുന്നില്ല. എങ്ങനെയെങ്കിലും മക്കളൊന്ന് ഒഴിപ്പിച്ച് തന്നേ പറ്റൂ. എന്റെ മോളെ ഒറ്റം പഴിപ്പിച്ചു. ഇത് അവളുടെ കുട്ടിയാ. ഇന്ന് അവന്റെ കല്യാണോ വേറെ. എന്റെ മക്കൾ എന്നെ ഒന്ന് സഹായിക്കണം. വേറെ ആരും ഇല്ല ഈ കടവ്. ഒന്നുകിൽ നീ കെട്ടും, ഇല്ലെങ്കിൽ ഞാൻ വെട്ടും. കെട്ടാനാ പറഞ്ഞേ? ആ ദേ വരുന്നുണ്ട്. വഴി ചേർക്കാടോ? സ്റ്റോപ്പ് സ്റ്റോപ്പ്.
हेलो गुड मॉर्निंग सर कैन आई हेल्प यू रूम में नो सर मुरी मुरी नो पल्लू वाली ने इंचार्ज करना तो मैंने आधा इतना शाओगी ओह कुरे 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 मॉर्निंग ने वा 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 ना दिन तक पुण्य भूमि बंपर देखा रहेंगे वा हाँ वा നിന്റെ പുണ്യ ഭൂമി ഞാൻ ചവിട്ടി കീറും ഫാദറിന്റെ ഇരട്ട പേര് പരസ്യമായിട്ട് വിളിച്ചോണ്ട് നടക്കാടാ എതുപ്പുള്ള അയ്യോ റൂം റൂം മുറി വേണം മുറി മുറി വെങ്കിന്റെ ഇവനൊരു കലാകാരനെന്ന് തോന്നണ ചുമല്ല വെങ്കിടേശ Excuse me, can I help you, sir? താമസിക്കാനാണെങ്കിൽ നല്ല ഒന്നാം ക്ലാസ് റൂം ഉണ്ട് ഫസ്റ്റ് ക്ലാസ് റൂം ഉണ്ട് എവിടെ റെസ്റ്റോറന്റിനടുത്താ സ്റ്റാൻഡിനടുത്താകുമ്പോ വാടക കൂടില്ലേ കൂടിക്കോട്ടെ എന്നാ തന്നെ നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ കൂട്ടുകിടക്കാൻ ആളെ തരാ ആളെന്ന് വെച്ചാ ഇപ്പൊ വയസ്സ് എത്രയായി 30 എന്നിട്ടും മനസ്സിലായില്ല കുരുവി ഓഹോ കുരുവി എന്ന് വെച്ചാൽ നല്ല ഇളം കുരുവി മുതൽ സപ്തതയാകാൻ ഒന്നര കൊല്ലം ബാക്കിയുള്ള കുരുവരെ ദേണ്ട ഈ പോക്കൂട്ടിലുണ്ട് എന്റെ പേര് തന്നെ കുരുവിമണിന്നാ കേട്ടിട്ടില്ലേ ഈ സ്ഥലം എനിക്കത്ര പരിചയമില്ല അയ്യേ ഇതിനൊന്നും അത്ര പരിചയമൊന്നും ആവശ്യമില്ല എന്റെ കുരുവികള് വളരെ കാലം പരിചയമുള്ളവരെ പോലെ ഇടപെടും താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ കൂടോട് കൂടിയ കുരുവി റെഡി കുരുവിയോട് കൂടിയ കൂട് റെഡി ഞാൻ റെഡി എന്നാൽ ഞാൻ എവർ റെഡി കമാൺ ഹറിയോ സ്റ്റാപ്പ് സ്റ്റാപ്പ് ഭഗവാനെ ത്രിവെങ്കടാചലപതി അടിയങ്ങളെ അറിഞ്ഞ് അനുഗ്രഹിച്ചേക്കണേ കാശു കൊടു നോ ബാലൻസ് ചിപ്സ് ചിപ്സ് ചാക്കറ്റ് ചേച്ചി പ്രായം പറ 30 അത് സാറിന്റെ പ്രായം കുരുവിക്ക് എത്ര പ്രായം എന്ന് പറ എന്റെ പ്രായം മതിന് അപ്പൊ റേറ്റ് അല്പം കൂടും ഒന്ന് കൊടു ഒന്നെന്ന് പറഞ്ഞാൽ 1000 രൂപ തരാനാ അയ്യോ സോറി കഴിഞ്ഞിട്ടം കൊള്ളാം എന്തോന്ന് 1000 രൂപ ഇത് കുരുവിക്ക് കൊടുക്കാനാ അപ്പൊ മുറിക്ക് കൊടുക്കാനാ ഓ ഇങ്ങോട്ട് കൊടുന്നേ ഒരു നല്ല കാര്യത്തിനല്ലേ എന്നിട്ട് വിളിക്കാം അതെ നിന്റെ ഞാൻ 500 കടം വാങ്ങിയ നേരാ എന്ന് വെച്ച് ഞാനില്ലാത്ത നേരത്ത് വീട്ടിൽ വന്ന് പെണ്ണും പിള്ളയെ വിളിച്ചിറക്കി മോത്തുവെക്ക് ചീത്ത വിളിക്കുന്നത് ശരിയല്ല കുറച്ചുകൂടെ ഡീസൻസി വേണം എന്നാ കാശ് അതെ കടം വാങ്ങുമ്പോ ഓർക്കണായിരുന്നു പതുക്കെ പറ ഓ വല്ലാത്തൊരു മൂത്രശങ്ക ഞാനിപ്പോ രൂപ ചോദിച്ചപ്പോ തരാൻ എന്തൊരു വലിയ മടിയായിരുന്നു അടിച്ചില്ലേ കോള് സാറ് പറഞ്ഞ പ്രായത്തിലും വണ്ണത്തിലും രൂപത്തിലും പറ്റിയൊരു സാധനത്തിന് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് റൂം നമ്പർ 8 സാധനം ഈ സിറ്റി പുതിയതാണ് വേഗം ചെന്നാട്ടെ റൂം നമ്പർ 8 മാറി കയറരുത് കീറിപ്പോവും എന്താ ചേട്ടാ ഇത് ഇത്ര പെട്ടെന്ന് കുളിച്ചോ ഹലോ ഡി ഐ ജി ഗൗരിശങ്കർ സ്പീക്കിംഗ് കേളന്നൂർ കൂടരഞ്ഞി റേഞ്ചുകള് പണ്ട് 15 കൊല്ലം കൈ വച്ചോണ്ടിരുന്ന പാവം ഒരു കള്ളുകാണ്ട്രാക്കാണേ ഇപ്പം
അന്തിക്കാട്ട് ഓടം കയറാ മൂലയില് ഓല കുത്തി മറച്ച് കള്ളിഷാപ്പെന്ന ബോർഡും തൂക്കി ഈച്ചയാട്ടിയിരിക്കുന്നു. അന്തിക്കാട്ട് കള്ളിനേക്കാൾ കച്ചവടം കരിഞ്ഞണ്ട. അതുകൊണ്ട് മൂന്ന് നേരം പിള്ളേർക്ക് ഉരി അരിയുടെ കഞ്ഞി കൊടുക്കാൻ പറ്റണുണ്ട്. അവിടത്തേക്ക് ആളെ മനസ്സിലായോ ആവോ? ഇപ്പോഴും താൻ നടേശൻ കോൺട്രാക്ട് തന്നെയാണോടോ? ഒരാൾക്ക് ഒരു ഷാപ്പൊന്നും സർക്കാർ പോളിസി എടുത്തേ പിന്നെ തനിക്ക് പേര് പലതാന്ന് ഞാൻ അറിഞ്ഞ്. ആ വളർത്തിയിട്ടാ കാര്യം പറ. ഇന്ന് ഇരുട്ട് വെളുക്കും മുമ്പ് മുത്തങ്ങ ചെക്ക് പോസ്റ്റ് വഴി രണ്ടു വണ്ടി സ്പിരിറ്റും ഒരു വണ്ടി സെക്കൻഡ്സും വരുന്ന കാര്യം നോർത്ത് സോൺ ക്രൈംസ് DIG അറിഞ്ഞില്ലെങ്കിലേ ഒന്ന് പറയാമെന്ന് വച്ചു. വണ്ടി മൂന്നും നമ്മുടെ നരേന്ദ്രന്റേതാ. ഒരൊറ്റ വണ്ടിയും വയനാടൻ ചുരം മുഴുവൻ ഇറങ്ങരുതെന്ന് എനിക്കൊരാശയുണ്ട്. മൂന്നും പിടിച്ചകത്തിട്ട് തരണം. അതിന് ചെക്ക് പോസ്റ്റിൽ പോലീസുകാരുണ്ട്, സെയിൽ ടാക്സ് എക്സൈസും ഉണ്ട്. താൻ തന്റെ പണി നോക്കും. ചെക്ക് പോസ്റ്റിൽ ഒലത്തി അവന്മാരോട് കാശ് തള്ളും. DIG നേരിട്ട് പിടിക്കാല്ലോ. എന്റെ പൊന്നു നടേച്ച, അറിഞ്ഞോണ്ട് കഴിക്കുന്ന പട്ടിയ വാങ്ങാൻ എനിക്ക് വയ്യ. തനിക്കറിയാമല്ലോ എക്സൈസ് മന്ത്രി ജഗന്നാഥൻ നരേന്ദ്രന്റെയും മറ്റ് മൂന്ന് അബ്കാരികളുടെയും സ്വന്തം നോമിനിയാ. മന്ത്രി തന്നെ വേണമെങ്കിൽ ഈ മൂന്ന് വണ്ടിക്കും പൈലറ്റ് വരികയും ചെയ്യും. അപ്പൊ കഴിഞ്ഞ മാസം എന്റെ വണ്ടി പിടിച്ചതോ? ആ എടോ, കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് നരേന്ദ്രന്റെ വണ്ടി പിടിച്ചിട്ടുണ്ട്. അന്ന് തന്റെ വണ്ടിക്കായിരുന്നല്ലോ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പൈലറ്റ്. ഹൗസിംഗിൽ കിടന്ന് എന്നെ എടുത്ത് നോർത്ത് സോൺ ക്രൈംസിലിട്ട് എന്തിനാന്ന്? കണ്ണടക്കാൻ, കണ്ണടച്ച് രാമനാമം ജപിക്കാൻ. നരേന്ദ്രൻ കൊണ്ടുവരുന്ന സ്പിരിറ്റും സെക്കൻഡ്സും ഇയാൾക്ക് പിടിക്കാൻ പറ്റുമോ ഇല്ലയോ രണ്ടിലൊന്ന് തീർത്തു പറ. ഞാനെന്നല്ല, ആര് വിചാരിച്ചാലും ഇത് നടക്കുന്ന കാര്യമല്ല. എന്നാ നടത്താൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. രാത്രി വണ്ടി ചെക്ക് പോസ്റ്റ് കിടക്കുമെന്നും താൻ കണ്ടടച്ചേക്കണമെന്നും ഞാൻ പറഞ്ഞല്ലേ. ഇത്രയും കാലം വണ്ടി പിടുത്തം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോ പോലീസുകാര് പിടിച്ച വണ്ടി കത്തിക്കാനും തുടങ്ങിയിരിക്കുക. അത് സാറേ എന്റെ കീഴിലുള്ള പോലീസിൽ ഇടപെട്ടിട്ടില്ല. ഉറപ്പാ കർണാടക പോലീസാണെന്ന് കരുതാനും വയ്യ. കാരണം അവരങ്ങനെ ബോർഡർ കയറി കളിക്കില്ല. ഒന്നര കോടിയുടെ സാധനമാണ് ചൂട്ട് കത്തുന്ന പോലെ കത്തിപ്പോയത്. നരേന്ദ്രൻ കോൺട്രാക്ടർ CMനെ വിളിച്ചോണ്ടിരിക്കുക. ഇയാളുടെ കാലേ കുരുവൊന്നും ഇല്ലല്ലോ ഇറങ്ങി ഒന്ന് അന്വേഷിക്കാൻ. SP അല്ല, താൻ ഇറങ്ങിയാലേ ഒക്കൂ. ഹാ, കുഞ്ഞനെന്ന സാറ് ഫോണൊന്ന് നരേന്ദ്രന്റെ കൊടുത്തേ. ഓ ശരി ശരി, എന്നാ ആയക്കൊന്നോ പറയണോന്ന്. ഹലോ നരേന്ദ്ര, ഇത് നമ്മൾ മാത്രം അറിയേണ്ട വിഷയമാ. ഇന്നലെ ആ നടേശൻ എന്നെ വിളിച്ച് വണ്ടി ചെക്ക് പോസ്റ്റിൽ തടയണമെന്ന് പറഞ്ഞു. പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോ ഏതാണ്ട് ചെയ്യുമെന്നും പറഞ്ഞാ ഫോൺ കട്ട് ചെയ്തത്. അപ്പോ അത് അവന്റെ പോലീസ് ആയിരുന്നല്ലേ? ആ അവനിട്ട് ഞാൻ പണിതോളാം. വാ മോനെ, വാട കുട്ടാ, പേടിക്കണ്ടെന്ന് വാ. ജീവിച്ചിരിക്കുമ്പോ ഇത് ഇവിടെ നടപ്പില്ല. കൊളുത്ത് ഞാൻ, കൊളുത്ത് ഞാൻ എല്ലാത്തിനെയും കത്തിക്കും. കൊളുത്തും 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 ഞാൻ കൊളുത്തും. നീ വാട മോനെ. പേടിക്കണ്ട കൂട്ടാ, ഇവിടെ ഇനി ആരും വരില്ല, നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. ഇരി. ഒന്നും സംഭവിച്ചില്ലല്ലോ, ആ കാശം കൊടുറി. പോണ വഴിക്കേ ലോലിപ്പൊപ്പ് വാങ്ങിച്ചോ. ഡ്രൈവിംഗ് പഠിക്കാറായില്ല മോനെ, പ്രായപൂർത്തിയായാലേ ലൈസൻസ് കിട്ടും. വിളിച്ചു കയറ്റുമ്പോ പ്രായം നോക്കണ്ടേടി നാണം കെട്ടവളെ. ഈ ചേരി ജീവിക്കണമെങ്കിൽ അന്തസ്സുള്ള തൊഴിലെടുത്തിട്ട് വേണം. ഈ ചേരിയില് വൈശാലിക്ക് മാത്രമേ കുറ്റമുള്ളൂ. ചോക്ലേറ്റ് രവിക്ക് കഞ്ചാവും ബ്രൗൺ ഷുഗറും വിൽക്കാം, അരയ്ക്ക് ചാരായം വിൽക്കാം, ഒരു മണിക്ക് കൂട്ടി കൊടുക്കാം, ചതിക്കാം. കെട്ടിയും കളഞ്ഞിട്ട് പോയ ഈ വൈശാലി ചുമക്കുന്ന വിളിപ്പിന് മാത്രമേ നാട്ടുള്ളൂ. എന്റെ കുഞ്ഞു വെച്ചിട്ട് രണ്ടു ദോശ എടുത്ത് എനിക്ക് കേശു കൂട്ടിനെ തല്ലിയതെല്ലാവരും കണ്ടതല്ലേ. ഈ തൊഴിൽ ഞാൻ നിർത്താം. ഈ ചേരിയിലെ ആരെങ്കിലും എനിക്ക് ചെലവര് തരുമോ? എന്റെ കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി കൊടുക്കാൻ വേറെ ഏതെങ്കിലും ഒരു മാർഗം നിനക്ക് പറഞ്ഞു തരാമോ? ഇനി മേലിൽ ചേരിയിൽ ആരും ശരീരം വെച്ച് ജീവിക്കരുത്. പെണ്ണേ നിന്നെ നല്ലൊരു ഭാരം വരണുണ്ട്.
போடா எனக்கு என்ன வேண்டா ஒரு நேரத்து கண்ணிக்குள்ள காசே என் மோள் பூ விட்டு கொண்டிருந்த தள்ளட பவர் கண்டில்ல அதேடா பவர் தண்ணியா கட்டம் பிடிச்சு பறச்சு அல்ல ஜீவிக்கின்றது அத்வானிச்சு ஜீவிக்கணும் அம்மச்சி பிடிச்சு பறச்சதும் கட்டதும் ஒன்றும் அல்லது நரேந்திரൻ കോൺട്രാക്ടറുടെ സ്പിരിറ്റ് ലോറി കത്തിച്ചേനെ നടേശൻ കോൺട്രാക്ടർ തന്ന സമ്മാനമാ നാളെ ഞങ്ങൾ നടേശന്റെ ലോറിയും കത്തിച്ചെന്ന് വരും അപ്പോഴും കിട്ടും കൈനിറയെ കാശ് നരേന്ദ്രന്റെ വക മടിശീല വീർത്തുമാർ തമ്മിലടിക്കുമ്പോൾ എന്തേലും കൂർന്നു വീഴൂലേ ദൈവം നമുക്ക് അവർക്ക് തരുന്നു വിശേട്ടാ ഇത് വിശേട്ടൻ തന്നെ വെച്ചാ മതി അമ്മച്ചിക്ക് എനിക്കും വിശേട്ടന്റെ വലിയ മനസ്സറിയാം പക്ഷെ ഒരു മുഴം മാലയുടെ വില തരണ മനസ്സമാധാനം ഈ വലിയ നോട്ടേട്ടിന് ഉണ്ടാവില്ല ചാറായക്കാരുടെ അരയാലിനെ അരിവാള് കൊണ്ട് അറക്കാൻ നോക്കരുത് അത്ര നിസാരനൊന്നും അല്ല അവനിപ്പോ വടവൃക്ഷമാ വടവൃക്ഷം വളവിട്ട് കൊടുത്തു നിങ്ങളൊക്കെ തന്നെയല്ലേ തൽക്കാലം താനവന ഞോണ്ടാനൊന്നും പോകണ്ട ആ ചേരിയുടെ ബലത്താൽ അവൻ കിടന്ന് തുള്ളുന്നത് ചേരിയുണ്ടോ വിശ്വനുണ്ട് ചേരിയില്ലേ വിശ്വനില്ല എന്റെ സീറ്റ് പോയ പിന്നെ ചില വഴികൾ ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട് ഇത് അതിനും കൂടിയുള്ള മീറ്റിംഗാ ആ താൻ പോയിക്കോ ഞാൻ ആ ഡി ഐ ജി ആയിട്ടൊന്ന് ഏറ്റുമുട്ടിട്ടേ വരുന്നത് ആരുടെ ലോറിയാലെന്താ കത്തിച്ചാ നിനക്കൊന്ന് എന്നെ വിളിച്ച് പറയാൻ പാടില്ലായിരുന്നോ എടോ കോപ്പേ അയാൾക്ക് തന്നെ പിടിച്ച് നാല് ചാർത്തി കാർത്തണമെന്ന് എന്റെ ചെക്കന്റെ മേലുതൊന്താ കേന്ദ്ര സർവീസിലെ ഡെപ്യൂട്ടേഷൻ നോക്കിക്കോളാൻ ഞാൻ താകീത് കൊടുത്തു ആ ഞങ്ങളെ വിളിപ്പിച്ച കാര്യം എന്താന്ന് വെച്ചാ പറ കണ്ടവനൊക്കെ വേണ്ടി കൊന്നും കൊല വിളിച്ചും ഇങ്ങനെ എത്ര നാളാടോ ഇന്നത്തെ കാലത്ത് സുഖമായിട്ട് ജീവിക്കണമെങ്കിൽ ബാങ്കിൽ 10-15 ലക്ഷം രൂപയുടെ ഡെപ്പോസിറ്റ് വേണം താമസിക്കാനൊരു ബംഗ്ലാവ് വേണം സഞ്ചരിക്കാൻ ഒരു കാർ വേണം ഈ പറഞ്ഞതെല്ലാം ഞാൻ നിനക്ക് ഒപ്പിച്ചു തരാം ഓരോ 100,000 രൂപ ഈ കുട്ടി കുരങ്ങന്മാർക്കും കൊടുത്തോളാം നിങ്ങളുടെ ഭാവി സുരക്ഷിതാവട്ടെ പകരം നിങ്ങൾ ആ ചേരിയിൽ നിന്ന് മാറി നിന്ന് തന്നാൽ മതി ഞങ്ങൾ മാറി തന്നാൽ ചേരിയിലെ ബാക്കി ജന്തുക്കൾക്ക് സിറ്റി വിട്ട് 3 സെന്റ് വീതം ഞാൻ കൊടുപ്പിച്ചോളാം ഒഴിഞ്ഞു കിട്ടുന്ന ആ ഭൂമിയിൽ ഞാനൊരു പെട്രോൾ പമ്പ് തുടങ്ങാം സമ്മതമാണെങ്കിൽ പറ റവന്യൂ മന്ത്രി അപ്പുറത്തുണ്ട് ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം ചേരിക്കാരൻ ഞാൻ ഒറ്റ കൊടുക്കണോ അല്ലേ ആ ആഗ്രഹം അങ്ങ് മനസ്സിൽ വെച്ചേര് കാശ് തരാ കാശ് തരാൻ തരാൻ കൊച്ചേ കാശ് താ ചേട്ടാ എന്നും വന്ന് മിന്നായം പോലെ അങ്ങ് പോവില്ലയോ ഇന്നെങ്കിലും നേരെ ജോലി ഒന്ന് കണ്ടോട്ടെ നേരെ ഒത്തിരി എനിക്ക് പോണം 6-7 കടയിൽ കൂടി കൊടുക്കാനുള്ളതാ മോളെ ഇങ്ങോട്ട് വാങ്ങി ചേട്ടൻ തരാം മോളെ വെള്ളം വെക്കാതെ ചേരിയിലെ പെൺകുട്ടികളെ മാനം വെക്കുന്നവരായിരുന്നു കരുതിയുള്ള പന്നി ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ നിങ്ങൾക്ക് രണ്ടാൾക്കും വയറ് കഴിയാനുള്ള വക ഞാൻ ഉണ്ടാക്കി തന്നോളാം പൈസ അടയ്ക്കാൻ മനസ്സില്ല നിങ്ങൾ കട്ട് ചെയ്യുന്നത് എനിക്കൊന്ന് കാണണം വണ്ടി കയറി നമ്മുടെ ആട്ടോയുടെ
ഇതിന് പാസഞ്ചർമാരെ കേറിയ ഒരു ഗൗനോ ഇല്ലേ നിന്റെ അടുത്തവിടെ പറഞ്ഞ വണ്ടി എടുക്കാൻ എങ്ങോട്ട് പോണ്ടേ നേരെ ബസ് സ്റ്റാൻഡിലോട്ട് വിട് 11:30 ഒരു ഒളസ വരാനുണ്ട് അത് മിസ്സായാലേ 1500 പോയി കിട്ടും പറയണ കേട്ടതൊന്നും ഏതോ ഗ്ലോബൽ കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ആണെന്ന് ആളുകളെ മക്കാറാക്കാൻ നീ എന്റെ വണ്ടി പോവില്ല ആഹാ പിന്നെ ചാരി നിന്ന് പത്രം വായിക്കാനുള്ളടാ നീ ഓട്ടോ സ്റ്റാൻഡിൽ കൊണ്ടിട്ടേക്കണത് മര്യാദയ്ക്ക് വണ്ടി ഇറടാ ോ കുരുവിടാ ഈ കുരുവി മണി ആരാണെന്ന് കാണിച്ചാ പട്ടി എനിക്കൊന്നും രാവിലെ ഓട്ടോ ആയിട്ട് കാത്തിരക്കാനൊന്നും വയ്യ ഞാൻ നിന്റെ ശമ്പളക്കാരൊന്നുമല്ലോ ആരെങ്കിലും കണ്ട പ്രശ്നം കേട്ടോ ആരെങ്കിലും കാണണം പ്രശ്നമാവണം എന്നാലല്ലേ പ്രേമത്തിനൊരു ത്രില്ല് വരികയുള്ളൂ എനിക്കില്ലാത്ത പേടി ആ ചേട്ടൻ എന്തിനാ എന്നാ ഞാൻ എന്നും രാവിലെ നിന്നെ വീട്ടിൽ വന്ന് വിളിച്ച് കോളേജ് കൊണ്ടാക്കാം ഓ പിന്നെ വീട്ടിൽ രണ്ട് കാറുണ്ട് ഈ അജേട്ടന്റെ ഓട്ടോയിലേ പോകുന്നു പറ നീരക്ക് ഭയങ്കര ധൈര്യല്ലേ ധൈര്യമൊക്കെ ഇങ്ങി പുറത്താണ് കേട്ടോ വീട്ടിൽ ഞാൻ ഇപ്പോഴും പൂച്ചയാ ഡാഡിക്ക് കലി വന്നാ പിന്നെ മോളാണെന്നൊന്നും നോക്കൂല പിന്നെ ഒരു ഓട്ടോക്കാരനെ എങ്ങനെ പ്രേമിക്കുന്നു എന്നറിഞ്ഞാ കൊന്നുകളയും നിനക്ക് പ്രേമിക്കാൻ ഒരു ഓട്ടോക്കാരനെങ്കിലും കിട്ടിയല്ലോ നിന്റെ ചേച്ചി ഉണ്ടല്ലോ ചേരിയിൽ ഒരു കൂലിയുടെ മോനായിട്ട് മുടിഞ്ഞ ആകാശക്കാവിൻ ആരാമത്തോപ്പിൽ
ഭയങ്കരമായി അലിഞ്ഞുവോ പൂക്കുമ്പിൽ പുത്തും തവിളിലെ രാത്തിങ്കൾ മുട്ടിൽ ചെറിയൊരു മറുകടത് കുഞ്ഞോളം തുള്ളും കുറുനിര കൂത്താടും നെറ്റി അടപൊരു തളിരഴക് മാരിക്കിളി മുത്തേ മനസ്സിലെ മാടത്തേ ആരിക്കിളി കൂട്ടി കണവിലയും ഞാൻ പടി മാറ്റേറും മഞ്ഞിൻ മരതകമുട്ടോ പൂക്കുമ്പിൽ കുത്തും കടലിലെ രാത്തിങ്കൾ മുട്ടി ചെറിയൊരു മറുകഴക് കുഞ്ഞോളം തുള്ളും കുറുനിര കൂത്താടും നെറ്റിത്തടമൊരു തളിരഴക് വികാരം സൃഷ്ടിച്ച ദൈവത്തിന് നന്ദി പറയണം അല്ലേ. മറ്റെല്ലാം മറന്ന് ഈ പ്രണയസാഗരത്തിൽ നീരാടുന്നത് വല്ലാത്തൊരു സുഖം തന്നെ. ആ സുഖത്തിന് പിന്നിലുള്ള ദുഃഖം അറിയാമോ? നീ പോടാ, എന്ത് ദുഃഖം? എന്തായാലും ഞാൻ സഹിക്കാൻ തയ്യാറാ. നടേശൻ കണ്ടറാക്കിയ വ്യാജ സ്പിരിറ്റ് ഒഴുക്കി കോടികൾ സമ്പാദിച്ചു കൂട്ടുകല്ലേ. മോള് ചേരിയിലെ ഒരു പാവപ്പെട്ടവനെ പ്രേമിക്കുന്നു എന്നങ്ങാനും അങ്ങേര അറിഞ്ഞാലേ? അറിഞ്ഞാ കൊന്നളയൊന്നുമില്ലല്ലോ. വീട്ടിൽ നിന്ന് ഇറക്കിവിടുവായിരിക്കും. സന്തോഷമായിട്ട് ഞാനങ്ങ് ചേരിയിൽ വരും. എന്നിട്ട് എന്റെ രാജകുമാരനുമായിട്ട് സുഖമായിട്ട് ജീവിക്കും. പറയാ രസാ, പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടാ. എന്ത് ബുദ്ധിമുട്ട്? പ്രേമിക്കാൻ നടേശൻ മാനം മര്യാദയായിട്ട് ജീവിച്ചോണം, അല്ലെങ്കിൽ തിരിട്ടൊടിച്ച് കൊപ്പിച്ചോളേ ഞാൻ. എന്തായി കാണിക്കുന്നേ? എവിടെയാ നിന്റെ രണ്ടാമത്തെ മോള്? അവള് കോളേജിൽ പോയി. മതി, ഇവിടെ നിർത്തിക്കൊള്ളണം കാളേജും പഠിപ്പും ഒക്കെ. അച്ഛൻ ചാരായം വെച്ച് കാശ് വാരിക്കൂട്ടുന്നു, മക്കൾ രണ്ടും കണ്ട ചാവാലിപ്പട്ടികളെ പ്രേമിച്ച് നാട് ചുറ്റുന്നു. എങ്ങനെ നന്നാവാൻ? നിന്റെ അല്ലേ സന്തതികള്? ഒന്നുകളെ ഞാൻ എല്ലാത്തിനെയും. നീ വന്നോ, ഞാനിങ്ങോട്ട് ആളയക്കാൻ തുടങ്ങിയായിരുന്നു നിന്നെ വിളിക്കാൻ. നിന്റെ ആ ചേരിയിലെ ഒരു തെണ്ടി എന്റെ മോളുമായിട്ട് കൊന്നുകളാ. നിനക്ക് എത്ര രൂപ വേണം? ഞാൻ നിന്നെ കൊല്ലാൻ പോവാ, നിനക്ക് എത്ര രൂപ വേണം? നിന്റെ മോള് നീ പറഞ്ഞ തെണ്ടിയിലൂടെ ജീവിക്കും. ചെറുക്കവക്ക് ചേർത്തോ? എന്താ ഡാഡി, എന്താ ഇവിടെ ബഹളം? അത് മോനെ ബഹളമൊന്നും നടന്നില്ല മോനെ, നടക്കാൻ പോകുന്നുള്ളൂ. ഇല്ല, അജിക്കൊന്നും പറ്റിയിട്ടില്ല. നീ വാ. ഡേ തമ്പി, കൊഞ്ചം സ്പീഡാ ഓടുങ്ങടാ. എന്നടാ ഇത് ഡ്രൈവിംഗ്? ഹലോ ജബ്ബാർ ലാലാ. അച്ഛാ ജി സാർ, ജി സാർ. അച്ഛാ ഓക്കെ. നമ്മ അഡ്രസ്സിൽ ഒരു പാർസൽ വന്നിരിക്കു, അത് ഇമ്മീഡിയറ്റ് ക്ലിയർ പണി ഞാൻ ബംഗ്ലാവുക്ക് കൊണ്ടു വരണേനെ. പാർസൽ തോ ഏക്കിക്ക് അതിൽ പെരിയ അളവ് RDX, ചിന്ന അളവ് ഹാഷിഷ്, അതിലും ചിന്ന അളവ് ബ്രൗൺ ഷുഗർ. പുരിഞ്ഞതാ? മൊത്തം 70 കോഴിയുടെ ഒരു ബോക്സ് അപ്പാ. അപ്പൊ നമ്മ ரொம்ப കോഷ്യസ് ആക വേണ്ടാമാ? ഞാൻ പുരിഞ്ഞിരിക്കാ. ശരി സാർ. ഏ ദേവാ, ഒരു പുതു ഓപ്പറേഷൻ വന്നതുക്കാകെ നമ്മ ബോസ് എങ്ങാനും ചോദിച്ചിരിക്ക. இந்த ஆபரேஷன் சக்சஸ் ஆயினு வச்சிருக்கோம். டே, அவங்க ரொம்ப ரொம்ப ப்ரோஜெக்ட் கிடைக்க போகுதுக்கானா, அதோட நம்ம எல்லாரும் நல்லா செட்டில் ஆயிடும்டா. ஓகே சார். அப்பா, டே அப்ப எல்லாம் சொன்ன மாதிரி
Okay, be careful. Chicken porridge vachirukke, thanni ooti vachirukke, naan kodikka varenda, nee vaai pannengada appa. ഹലോ ലാല സാബ്, ഞാൻ ദേവനാണ്. സിറ്റി മുഴുവൻ ഡോഗ് സ്ക്വാഡിന്റെ ചെക്കിംഗ് റെയ്ഡ് നടക്കുകയാണ്. ഏറാട് ബീച്ച് കലാപമാണ് പ്രശ്നം. പാഴ്സൽ ഓഫീസിൽ നിന്ന് നടയിൽ വരുന്നതും പോകുന്നതുമായ എല്ലാ വണ്ടികളും പോലീസുകാർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാഴ്സൽ നാളെ ക്ലിയർ ചെയ്താൽ പോരെ? മൂടിയാ, എനിക്കിപ്പോ പാഴ്സൽ കടിച്ചതാ ആകണം. എല്ലാ പാഴ്സൽ ഓഫീസും ചെക്ക് ചെയ്യാൻ DGP ഓർഡർ ഉണ്ടെന്ന് എനിക്ക് മെസ്സേജ് കിടച്ചാച്ച്. പാഴ്സൽ കിടക്കിറക്ക ലേറ്റാനാ മൊത്തം പ്ലാനും അമ്പേ. നീ എന്നാ പണ്ടിയോ ഏത് പണ്ടിയോ എനിക്ക് തെരിയാതെ എനിക്ക് പാഴ്സൽ വന്നതാ ആകണം. ശരി ബാ, ഇന്ന് തന്നെ ക്ലിയർ ചെയ്യണമെന്നാ ലാലാഭായിയുടെ ഓർഡർ. എന്താ ചെയ്യ? ആ, അതിനൊരു വഴിയുണ്ട്. ബ്രിഡ്ജിനടുത്തുള്ള ATC പാഴ്സൽ സർവീസിൽ മുംബൈയിൽ നിന്ന് ഞങ്ങൾക്കൊരു പാഴ്സൽ വന്ന് നടപ്പുണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്തെടുത്ത് ഹോട്ടൽ പഞ്ചരത്നയിലെ നടയിലെത്തിച്ചേരണം. ഞങ്ങൾ അവിടെ ഉണ്ടാവും. വേറെ ചുമട്ടുകാരും കിട്ടിയില്ലേ? എനിക്ക് വയ്യ. ഇന്നത്തെ കള്ളിന്റെ കോട്ട കഴിഞ്ഞു. റസനിക്ക പ്ലീസ്, ഒരു അത്യാവശ്യ കാര്യമാണ്. ഈ ക്യാഷ് അഡീഷണൽ വെച്ചോ. ഇതാണ് ക്ലിയറൻസ് റെസിപ്റ്റ്, പാഴ്സൽ നമ്പർ ഇതിലുണ്ട്. മനസ്സമാധാനത്തോടെ ഉറങ്ങാനും സമ്മതിക്കില്ല എന്ന് വെച്ചാ അപ്പൊ എല്ലാം പറഞ്ഞോലെ. എനിക്കറിയില്ല സാർ. നിനക്ക് അറിയില്ലല്ലേ, ആരയച്ചാടാ? പറയാമായിരുന്നു, പക്ഷെ എനിക്കറിയില്ല. ആർക്ക് കൊടുക്കാനായിരുന്നു എന്ന് പറ? എപ്പോഴോ കണ്ടിട്ടുള്ള രണ്ട് പിള്ളേര് വന്ന് പാഴ്സൽ എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ കുപ്പി കിട്ടിയ സന്തോഷത്തിൽ ഞാനിങ്ങ് സംഭവിച്ചു പോയതാ. ഇനി കൂടുതലൊന്നും എനിക്കറിയില്ല, എന്നോടൊന്നും ചോദിക്കരുത്. അറിയില്ലല്ലേ സാർ. മതി സാർ, ഇനി ഇടിച്ച ആ പാവം ചത്തുപോകും സാർ. ഒന്നുമില്ലെങ്കിലും പഴയൊരു എസ് ഐ അല്ലേ സാർ? എല്ലാം എനിക്ക് അറിയാടോ. പണ്ട് ഇവൻ എസ് ഐ ആയിരുന്ന ശേഷമെല്ലാം ഞാൻ ASA ജോയിൻ ചെയ്തത്. എന്താടാ ഓർമ്മയുണ്ടോ? അന്ന് കള്ളവാറ്റായിരുന്നു ഞാൻ കൈക്കൂലി വാങ്ങിച്ചത്. ഇവൻ CR എഴുതി വിട്ടു. കാരണം എനിക്ക് 6 മാസം സസ്പെൻഷൻ. അമ്മയുടെ ഓർമ്മ പോലും. ഹലോ, രഘുവരനല്ലേ? എടോ കസ്തംബാവെ ഉപദ്രവിക്കണ്ട, ഞാൻ ചോദ്യം ചെയ്തോളാം. അയാൾ ഇങ്ങോട്ടായിരിക്കും. കേസ് രജിസ്റ്റർ ചെയ്യണ്ട. ഓക്കെ സർ. ഇങ്ങോട്ട് വാടോ. ഗോപി, കേസ് രജിസ്റ്റർ ചെയ്തോ? ഇല്ല സർ, ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയുന്നില്ല. ഞാൻ പറയിപ്പിച്ചോളാം ഗോപിക്ക്. സർ, ഇങ്ങോട്ടായിരുന്നു കൊണ്ടുവന്ന് കൊള്ളാം. ഗറില്ലാ രഘു പഠിച്ച പണി വന്നിട്ടും നോക്കിയതാ. ഇനിയിപ്പോ വല്യമാന്റെ ഊഴമായിരിക്കും. ആയിക്കോട്ടെ, കസംബാവാ തമ്പാ പറയട്ടെ. എടാ ഹാമ്പറപ്പുകളെ, എന്നെ ചതിച്ചിട്ട് നീയൊക്കെ ഇവിടെ നൊളിച്ചിരിക്കായിരുന്നല്ലേ. നിന്നെയൊക്കെ തന്നെ നോക്കി നടന്നിരുന്നത്. സാർ, ഇവന്മാരെ എന്നെ കൊണ്ട് പാഴ്സൽ എടുപ്പിച്ച് ഇരിക്കുന്ന പാഴ്സൽ
നീ പോടാ കള്ള പന്നി കെട്ടിപ്പോഞ്ഞ് വെച്ചിരിക്കല്ലേ അവന്റെ ഒരു ശവപ്പെട്ടി ഇതിനകത്ത് എന്താണെന്ന് എനിക്ക് പറയണം എടോ തുടരുത് ഇതിനുള്ളിൽ RDX പൊട്ടി തെറിച്ച ആകെ നാശമായത് തന്നെ പടച്ചുപോലെ അപ്പ കുഴലൂതിയത് താനാണല്ലേ ഞാൻ ഈ വിഷപ്പാമ്പുകളെ മാത്രമേ കണ്ടുള്ളൂ ഒരെണ്ണത്തിനും ഞാൻ വെറുതെ വിടില്ല താനെന്ന് അടങ്ങടോ തന്നെ രക്ഷിക്കാനല്ലേ ഞാനെന്തൊക്കെ ചെയ്തു ഓ എന്നെ രക്ഷിക്കാനായിരുന്നോ പോലീസ് സേവാനി ഒളിച്ചുകളി നടത്തിയത് ഞാൻ അത് വിശ്വസിക്കണമല്ലേ പണ്ടും താൻ എന്റെ മുമ്പിൽ ഇതുപോലെ ഒളിച്ചുകളി നടത്തിയിട്ടുള്ള തൊപ്പി തന്റെ മോന്തയ്ക്ക് വലിച്ചെറിഞ്ഞ് ഇറങ്ങിപ്പോയ ഹസനത് എനിക്ക് ഓർമ്മയുണ്ടോ ഗൗരിശങ്കർ IPS ഏതാടോ ഈ മാംസം ഉണ്ടാവും നിന്നെ ഞാൻ അകത്താക്കും ने सब लोग बताओ तू चोर है वो चोर है सब लोग चोर है ए चोर चोर ने कहता मैंने वेले कोंडे पे ओदे काई मा पाणेगा बड़ो चले बड़ो बॉस പറഞ്ഞ മാതിരി ഇഷ്ട ഭക്ഷണം മൂക്ക് മുട്ട കൊടുത്തതുകൊണ്ട് ഇഷ്ടന്റെ ബോധം പോയി ഇനി ഡെസേർട്ട് ആകാം ഐസ്ക്രീം ഓർ പുഡിംഗ് പുഡിംഗ് തന്നെ ആയിക്കോട്ടെ അയ്യോ തട്ടി പോയെന്നാ തോന്നുന്നു ഇനി കാർ കയറ്റി ഇറക്കുന്ന വേണ്ട ഏ ബോസിനെ നമ്മൾ ധിക്കരിക്കുന്നു കാർ ഒഴിവാക്കണ്ട അതും ഭക്ഷണത്തിന്റെ ഭാഗമല്ലേ ദ ലാസ്റ്റ് സപ്പർ வெளிய கொண்டு வரணும் அதுக்கு கெட்டுக்கார யாரும் தெரியுமா இங்க சப் ஜெயில இருக்கிற நம்ம உமர்தா அவனை எப்படியாவது வெளியே கொண்டு வரணும்ப்பா அப்பதான் நம்ம ஆபரேஷன் சக்சஸ் ஆகும் மிஸ்டர் லாலா திஸ் இஸ் எ சென்சேஷனல் கேஸ் ഫ്ലൈറ്റ് ഓപ്പറേറ്റർ ജലാലുദ്ദീൻ മജീദ് വധക്കേസിലെ ഒന്നാം പ്രതിയായ ഉമർലാല 8 വർഷങ്ങൾക്ക് ശേഷം ഇന്റർപോൾ ഹെൽപ്പോടെ കഷ്ടപ്പെട്ട് പ്രതിയെ പിടിച്ച് വിചാരണ നടത്തുമ്പോൾ പരമാവധി സെക്യൂരിറ്റിയിലായിരിക്കും അതൊക്കെ താനേ ഉന്ന വെച്ചിട്ടേ ഓ സ്വാധീനം ഉപയോഗിച്ച് എപ്പടിയാവത് സെക്യൂരിറ്റി കട്ട് പണ്ണപ്പാ നമുക്ക് കിടക്ക പോകുന്നത് 50 കോടി ആർക്കും ഞാനൊരു IPS ഓഫീസറാണ് ഇത്തരം സംഭവങ്ങളെ എന്നെ ഉൾപ്പെടുത്തിട്ട് പ്ലീസ് മര്യാദ ഞാൻ സോൾഡർ കേളെ ഇന്ത ഓപ്പറേഷൻ സക്സസ് ആണാ നമുക്ക് കിടക്ക പോകുന്നത് 50 കോടി 50 ക്രോസ് നമുക്ക് ഷെയർ பண்ணിക്കാം 50-50 ഉമറിനെ എങ്ങനെ പുറത്തു കൊണ്ടുവരും ഇത് ഈസ് സോ സിമ്പിൾ നാളേക്ക് അവൻ കേസ് വിചാരണ 10 മണിക്ക് ജയിലിൽ നിന്ന് കോട്ടയ്ക്ക് കൊണ്ടുപോകുക പോലീസ് ജീപ്പ് ഫോട്ടോ വേണ്ടാ എല്ലാവരും ഇങ്ങനെ നിലവിളിച്ചില്ലേ എന്നിട്ട് എന്തായിപ്പോ അന്താരാഷ്ട്ര കുറ്റവാളിയാണെന്നുള്ള ബോധം വേണമായിരുന്നു ഒരു പോക്കറ്റ് അടിക്കാരന് കൊടുക്കുന്ന എസ്കോർട്ട് പോലും ഇല്ലായിരുന്ന കേട്ടത് ഈ പേരില് മന്ത്രിസഭ തന്നെ താഴെ പോകുന്ന മട്ടാ കാണുന്നത് സോറി സർ ഇതൊരു പ്രീ പ്ലാൻഡ് അറ്റാക്കിംഗ് ആയിരുന്നു കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിൽ എടുത്തോളം സർ ഇത് കോഴിക്കൽ വൈദ്യശാലയുടെ സ്കെച്ച് ഇത് ഡോക്ടർമാരുടെ ക്വാർട്ടേഴ്സ് ഓഫീസും ഓഫീസും മെഡിസിൻ റൂമും ഇതൊക്കെ പിന്നിലായി മാനുഫാക്ചറിംഗ് യൂണിറ്റ് പക്കത്തിലെ VIP ക്വാർട്ടേജ് ലാസ്റ്റ് കോട്ടേജിൽ സെൻട്രൽ മിനിസ്റ്റർ രാമസ്വാമി തങ്ങും അതുക്ക് പക്കത്തിലെ കോട്ടേജ് ഒമർ തങ്കുക്കാക നാ ഏർപ്പാട് പണിയിരിക്കുന്നു ഇത് നീ അങ്ങ ഓപ്പോസിഷൻ ലീഡർ കൊടുത്ത റെക്കമെൻഡേഷൻ ലെറ്റർ ഒമർ തു ഓപ്പറേഷൻ തയ്യാറാണിംഗ് നിർദ്ദേശ് ആൻസർ जी तुम जा सकते देवा रवि நீங்க வைத்திய சார் வரைக்கும் ஃபாலோ பண்ணுங்க ரொம்ப ஜாக்கிரதையா இருக்கணும் போ
എന്റെ ശവം തൂങ്ങിയാടുന്ന കണ്ടിട്ട് ലാലാജി ഇവിടുന്ന് പോവും. ഇപ്പൊ തന്നെ ഉമർ ചാടിപ്പോന്നതിന്റെ പേരിൽ ക്രൈംസ് ഡി ഐ ജി സ്ഥാനം കയ്യാലപ്പുറത്ത് തേങ്ങയാ. എന്താ ഏതാന്ന് വെച്ചാൽ ലാലാജി തന്നെ അങ്ങ് ചെയ്താൽ മതി. എനിക്ക് വയ്യ, എന്നെ അങ്ങ് ഒഴിവാക്കണം. இந்த ஃப்ளோபிக்குள்ள நாம ரெண்டாளும் செஞ்ச தப்புகளை எல்லாமே பதிவு பண்ணியிருக்க. உமருக்கு ஏதாவது பிரச்சனை ஆயா நாம ரெண்டாளும் உள்ள தீகார் ஜெயிலில் மூட்டைக்கடி ரொம்ப ஜாஸ்திப்பா. ஜாக்கிரத. കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയ പ്രതിയാ. പോലീസുകാരോട് ചെക്ക് ചെയ്യാനോ പിടിക്കാനോ പറയാൻ പറ്റുമോ? ആ അപ്പടിന്നാ നീ ഏതാവത് പണി അവനെ പിടിക്കുന്ന വഴി പറടാ. ഓമർ കയ്യിലിരിക്കുന്ന അത് ഫ്ലോപ്പിൽ നമ്മൾ സീക്രട്ട് എല്ലാം വെച്ചിരിക്കപ്പാ. അവൻ കയ്യിലിരുന്ന് അത് ഫ്ലോപ്പിൽ പോണേന്ന് വെച്ചോ. നാമ രണ്ടുപേരുടെയും വഴക്ക് അമ്പേൽ, അത് പുറഞ്ഞോ. നീ കൂടി സീക്രം പുറപ്പെട്ടു വാ. ലാലാജി സല്ല ദേവന്റെ കയ്യിലോട്ട് കൊടുത്തേ. ഡി ഐ ജിക്ക് ഇങ്ങോട്ട് പേശനമാ. ഹലോ, ആരാ കൊണ്ടുപോയെന്ന് അറിയോ? ആ അസൻ ബാബയുടെ കൂടെയുള്ള വിശ്വന്റെ സംഘം കൂടിയാണ് സാർ. ആ ശരി ശരി, ഞാൻ നോക്കിക്കൊള്ളാം. എടോ രഘു, ഇത് ഞാനാ. താൻ എത്രയും വേഗം ചേരി ഒന്ന് റെയ്ഡ് ചെയ്യണം. വിശ്വനെയും അവന്റെ കൂടെയുള്ളവരെയും പൊക്കി മയക്കുമരുന്നും ചാരായവും വിറ്റതിന്റെ പേരിൽ കേസ് ഹർജി തേക്കണം. കൂട്ടത്തിൽ വ്യഭിചാരം കൂടി ആയിക്കോട്ടെ. ചേരിക്കുള്ളിൽ കസ്റ്റഡിയിൽ ചാടിപ്പോയ ഒമർ എന്ന പ്രതി അവന്മാരെ ഒളിപ്പിച്ചു വച്ചിരിക്കുക. അവന് എനിക്ക് കിട്ടണം. മര്യാദയ്ക്ക് ആ വിശ്വനെയും സംഘത്തെ എന്നെ ഏൽപ്പിച്ചില്ലെങ്കിൽ ഈ ചേരി മൊത്തം ഇടിച്ചു നടക്കും ഞാൻ. എടാ വിശ്വ, ആ അവിടെ നോക്ക്. എടാ വിശ്വ, അതിനകത്ത് നോക്ക്. ആ ഇതിനകത്ത് കയറി നോക്ക്. ഇവിടെ ഹ്മ് ഹ്മ്
ചാരായ കച്ചവടവും വ്യഭിചാരവും ഞങ്ങൾ അതിനെ കാക്കിയിട്ട് നടക്കുന്ന പിടിങ്ങാനോടി ഇല്ല
വെച്ചുകൊണ്ട് വാടാവനെ. ഇത്രയും കാലാവസ്ഥ ആദകളിച്ച് നടന്നില്ലേ? എവിടാവൻ ഇംഗ്ലീഷ് അറിഞ്ഞൂടെ കേട്ടോ? എവരി ഡോഗ് ഹാസ് എ ഡേ. എല്ലാ പട്ടിക്കുണ്ടടാ ഒരു ദിവസം. വിശ്വന് അങ്ങനെ ഒരു ദിവസം കിട്ടി, അവൻ അങ്ങനെ ഹീറോ ആയി. പക്ഷേ ഓൾഡ് ഈസ് ഗോൾഡ് ആണ്ട ഗോൾഡ്. എവിടാവൻ വിളിയടാ. അടിച്ചോട്ടിക്കടാമരെ അറിയാമോടാ പുതിയ കമ്മീഷണർ ആരെന്ന്? സിംഹമാണ് ഗർജിക്കുന്ന സിംഹം. അതേടാ കിരൺ ബേദി ഐ പി എസിനെ പോലെ ഗർജിക്കുന്ന പെൺസിംഹം. എ ലേഡി ലയൺ. ചവിട്ടി ഒതുക്കി കൂട്ടാൻ സ്വാധീനം ചേർത്തി ഞങ്ങൾ വർത്തിയാടാ. ഞങ്ങൾ വിരൽ ഞൊടിച്ച അവർ ചവിട്ടി പിളർന്നു കളയും. നിന്റെയൊക്കെ നെഞ്ചാങ്കൂട്. ആരാടോ താനൊക്കെ? ഞാൻ പന്തം പോത്ര പെരിച്ചാഴി ഗോപാലെ. ജയരാജു, ഞാൻ കൊല്ലും. എന്തിനായി കത്തി? ഇതൊരാൾ വെച്ചേക്കാൻ തന്നതാ. അതാരാ? ദൈവൻ എന്തല്ല നമുക്കെന്തിനാ കത്തി? ക്ഷൗരം ചെയ്യാൻ. എന്താ വായിരുന്നു ഇവിടെ ബഹളം ഇത്രയും നേരം? തട്ടിയടിച്ച് പൊട്ടിക്കലും ചവിട്ടലും ചീത്തവിളിയും ഒരു പൂരമല്ലായിരുന്നോ ഇവിടെ? സിറ്റി പോലീസ് കമ്മീഷണർ അരുന്ധതി ഐ പി എസ്, നിന്റെയൊക്കെ ആരാന്നാ പറഞ്ഞത്? ചാരായ മറിയുടെയും സബ് ഇൻസ്പെക്ടർ രഘുവരന്റെയും മരണത്തെ പറ്റി അന്വേഷിക്കാനാണ് ഞാൻ ഇവിടെ വന്നത്. ചേരി റെയ്ഡിന്റെ ബഹളത്തിനടക്ക് നടന്ന കൊലയായതുകൊണ്ട് ദൃക്സാക്ഷികൾ ഒരുപാടുണ്ടാവും. എനിക്ക് നാലഞ്ച് സാക്ഷികളെ ആവശ്യമുണ്ട്. താനൊക്കെ സംഭവം കണ്ടിട്ടില്ലേടോ. മറിയ എന്ന സാധു സ്ത്രീയെ സബ് ഇൻസ്പെക്ടർ ഗറില്ല രഘു ചവിട്ടിക്കൊല്ലുന്ന ഞങ്ങളൊക്കെ കണ്ടതാണ്. അതുപോലെ അവനൊന്ന് ചാവുന്നത് കാണാൻ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷെ എന്ത് ചെയ്യാം മാഡം, അത് കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടായില്ല. എന്നോട് വേല ഇറക്കരുത്. I heard who the real culprit is. Vishwanathan. ഈ ചേരിക്കാരുടെ മനസ്സിലെ മഹാരാജാവ് വിശ്വൻ. വിശ്വനാണ് കൊന്നതെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ചേരിക്കാര് കണ്ടാൽ എന്ത്, കണ്ടില്ലെങ്കിൽ എന്ത്? പോയി അവനെ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോളേ. നോ, അതിന് സാക്ഷികൾ വേണം. പക്ഷെ എനിക്കറിയാം ഈ ചേരിയിലെ ഒരു പട്ടികളും അവനെതിരെ സാക്ഷി പറയില്ല എന്ന്. ഒരു ചാരായ കച്ചവടക്കാരി കൊന്നത് നിങ്ങളെല്ലാം കണ്ടു അല്ലേ? ബട്ട് നോട്ട് എ സബ് ഇൻസ്പെക്ടർ. ഉത്തരവാദിത്തപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടത് ഒരു ബാസ്റ്റേഡും കണ്ടില്ലെന്നാണോ? ഞാൻ കണ്ടു മാഡം. പറ, നീ എന്താ കണ്ടേ? ഒന്നും കാണരുത്, കേൾക്കരുത്, പറയരുത്, അതാണ് ചേരിയിലെ നിയമം. ഞാൻ ഗറില്ലരക്ക് ചത്ത് കിടക്കുന്നത് കണ്ടു. ഞാൻ ആരാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം പോലീസ് മാഡം. പോലീസ് എന്താണെന്ന് അറിയില്ലല്ലേ നിനക്ക്? ഞാൻ അറിയിച്ചു തരാം. അയ്യോ മാഡം പ്ലീസ്, കസൻ ബാബ പഴയൊരു സബ് ഇൻസ്പെക്ടറാ. ജോലി പോയെങ്കിലും ഹസൻ ഇപ്പോഴും പഴയ ഹസൻ തന്നെയാണ്. ഇവിടത്തേർക്ക് മാത്രമല്ല എല്ലാവർക്കും ഞാൻ ഹസനിക്കയാണ്. ഇന്ന് ഞാൻ നാളെ നീ. മേലെ നിന്നുള്ള വിളിയേട്ട് താളം തുള്ളാൻ നിന്നാൽ തുള്ളപ്പനി വന്ന് ചത്തുപോകും. ഈ അരുന്ധതി ആരുടെ സ്വന്തമല്ല, സ്വന്തം പറയാൻ ആരുമില്ല. I am a self-made woman. That's Arundhati IPS. കാക്കിയിട്ട് പോലീസുകാരന്മാരല്ലേടോ താനൊക്കെ? ആ തേർഡ് റൈറ്റ് ക്രിമിനലിനെ പേടിക്കുന്നല്ലേ ഭേദം? തനിക്കൊക്കെ പൊട്ടാസ സൈനയുടെ വഴി ചത്തൂടെ? നെഞ്ചുക്കത്തോടെ പറയടോ, നിങ്ങളിൽ ആരൊക്കെയാണ് ആ ബ്രൂട്ടൽ മർഡറിന് സാക്ഷികൾ? പിന്നെ തന്റെയൊക്കെ തന്തമാരായിരുന്നു അന്ന് എസ് ഐ രഘുവരന്റെ കൂടെ ഡ്യൂട്ടിക്കുണ്ടായിരുന്നത്. ആണത്തുണ്ടെങ്കിൽ പറയണം അന്ന് എന്താ സംഭവിച്ചത്. I want to know what happened that half-full day. ഞങ്ങളെ മാറ്റി നിർത്തിയിട്ട് രഘു സാർ ആ സ്ത്രീയുമായി ഒരു കുടിലേക്ക് കയറി പോയി വാതിലടയ്ക്കുന്നത് ഞങ്ങൾ കണ്ടു. പിന്നെ ഒരു അലർത്തിയും ബഹളവുമാണ് കേട്ടത്. ഞങ്ങൾ ഓടിച്ചു നോക്കിയപ്പോ രണ്ടുപേരും മരിച്ചു കിടക്കുകയായിരുന്നു മാഡം. സത്യമായിട്ടും മറ്റു യാതൊന്നും ഞങ്ങൾക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ അവനെതിരെ ആരും സാക്ഷി പറയില്ല. ആ ചേരി നാലഞ്ചെണ്ണത്ര പൊക്കി ചവിട്ടി നൊട്ടലൊടിക്ക്. ആവശ്യം കൊണ്ടെന്ന് കാര്യമില്ല. കൊല്ലപ്പെട്ട സബ് ഇൻസ്പെക്ടർ രഘുവരന്റെ കൂടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ പോലും സാക്ഷി പറയാൻ തയ്യാറല്ല. പിന്നെയാണോ ആ ചേരിക്കാർ? പുതിയ സിറ്റി കമ്മീഷണർ അല്ലേ,
അരുന്ധതി ഐ പി എസ് അതെ മാഡത്തെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട് ലുക്ക് മാഡം വിശ്വൻ എന്ന പാവ മനുഷ്യന് മേൽ എന്റെ ഡാഡി അടക്കം സമൂഹത്തിലെ ഉന്നതന്മാർ അടിച്ചേൽപ്പിച്ച ഡിഗ്രിയാണ് ഗുണ്ടാപട്ടം ആ വിശ്വൻ വൺ മിനിറ്റ് ഡാഡി എനിക്ക് പറയാനുള്ളത് കൂടി ഞാൻ പറയട്ടെ പോലീസ് ഓഫീസറായ എന്റെ ഡാഡി പോലും കൂലി കൊടുത്തിട്ട് വിശ്വന്റെ ഗുണ്ടായസം ഉപയോഗിച്ചിട്ടുണ്ട് പിന്നെ ഇവിടുത്തെ ചീഫ് പൊളിറ്റീഷ്യന്മാർ പോലും വിശ്വനെ നിന്നോട് ചോദിച്ചോ കേറി പൊടിയാത്ത എത്രയും വേഗം ആ വിശ്വനെ അവന്റെ സംഘത്തെ അറസ്റ്റ് ചെയ്ത് എന്റെ മുമ്പിൽ ഹാജരാക്കണം ഇതെന്റെ ഒരു പേഴ്സണൽ ആവശ്യം മാത്രമല്ല മുകളിലുള്ള പലരുടെയും നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ് ഐ വിൽ ട്രൈ മൈ ലെവൽ ബെസ്റ്റ് നിനക്ക് കുറച്ച് അഹങ്കാരം കൂടുന്നുണ്ട് ആരാന്റെ മുന്നിൽ വെച്ച് ഡാഡി എന്തിനാ ഇൻസൾട്ട് ചെയ്തത് തിരുത്താൻ മനുഷ്യനാകാൻ ഓ പിന്നെ പിന്നെ ഇനിയിപ്പം മോള് തിരുത്തിയിട്ട് വേണം ഡാഡി നന്നാകാൻ മതി നിന്റെ ജേണലിസോ ഊരി ചുറ്റിലോ ഒക്കെ ഇന്ന് നിന്നെ പെണ്ണ് കാണാൻ ആള് വരുന്നുണ്ട് എനിക്കിപ്പോ കല്യാണം വേണ്ട അത് തീരുമാനിക്കേണ്ടത് നീയല്ല അതെ എന്റെ കാര്യം തീരുമാനിക്കേണ്ട ഞാനാ ഒന്നല്ലേ ഉദ്യോഗം പണവും എന്നൊക്കെ പറഞ്ഞു നടന്നപ്പോ മകളുടെ കാര്യം കൂടി അന്വേഷിക്കണമായിരുന്നു ഞാൻ അന്നേ പറഞ്ഞതാ ജേർണലിസത്തിനൊന്നും അയക്കണ്ടെന്ന് മതി എല്ലാവരും നിർത്തിക്കോണം മര്യാദക്ക് കല്യാണത്തിന് ഒരുങ്ങിക്കോ നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ മോളെ ഉണ്ടെങ്കിൽ മമ്മിയോട് പറ ആരെങ്കിലും ഉണ്ടോ ഉണ്ടോ ഇല്ലേ പറയൂ മന്ത്രജാലത്തേടകത്തിന്
പരത്ത കലാകാരനാണെന്നാ തോന്നണം. ഒരേ രവ്യൂണു ഒരു ജി നോക്കാം. മനസ്സിലായില്ലേ? പറയാ. പേടിക്കണ്ട, നമ്മുടെ സ്വന്തം കഷിയാ. താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ അറേഞ്ച് ചെയ്യാം. ഉഷ്ണകാലം ആയതുകൊണ്ട് മാർജിൻ ഫ്രീയാ. ആവാം. വെയിറ്റ് പ്ലീസ്. എക്സ്ക്യൂസ് മീ, മാവൂരിലേക്കുള്ള ബസ് പോയോ? ഇല്ല. ആ നിൽക്കുന്ന ആളും അങ്ങോട്ട് വരാനുള്ളതാ. ആളി കാണുന്ന ആഡംബരമൊക്കെ ഉള്ളൂ, അക്ഷരജ്ഞാനമില്ല, ബോർഡ് വായിക്കാൻ അറിയില്ല. പാവ, നല്ല മനുഷ്യനാ. ബസ് വരുമ്പോ ഒന്ന് വിളിച്ചേക്കണേ. താങ്ക് യു. കോളടിച്ചു കോളടിച്ചു. യു ആർ എ ലക്കി മേൻ. എല്ലാം ഞാൻ പറഞ്ഞ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആള് ഫ്രഷാ, ആക്രാന്തം കാണിക്കരുത്. പിന്നെ ആ കുരുവിക്കായിരം, റൂമിന് 500, എനിക്ക് 100, എല്ലാം ചേർത്ത് ഒരു 1600 രൂപ ഇനി തന്നാട്ടെ. ഞാൻ നേരത്തെ പോയി റൂം അറേഞ്ച് ചെയ്യാം. സാറൊരു ഓട്ടോ പിടിച്ച് അവളെയും കയറ്റി നേരെ ഹോട്ടൽ പാരഡൈസിലേക്ക് വന്നാൽ മതി. ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാം, കാശ് തരൂ. ഒന്ന് നോക്കിക്കോണേ. എന്തിനാന്നോ വേണ്ടേ? രൂപ 1600 ഞാൻ എന്നെ കൊടുത്തിരിക്കുന്നത്. വാ വെച്ചാ, വാ പോവാം. കൈ വല്ല കുരുവേ ഉണ്ടോ? വല്ല കുരുവേ ഉണ്ടോ? ഇന്നത്തെ കണി കൊള്ളാം. അണ്ണൻ ഇവിടെ നില്ല്, ഞാനിപ്പോ വരാം. എന്നെ നേരത്തെ അറിയാമോ? ഇല്ല. പിന്നെ ചിരിച്ചത് എന്തിനാ? ചിരി വന്നാ പിന്നെ കരയുവോ? ഓ, മിടുക്കിയാണല്ലോ. വീടെവിടാ? ഇടുക്കിയില. എന്റെ അമ്മോ, ഇടുക്കിയിലടിക്കുക? ഒറ്റയ്ക്കാണോ? അല്ലടാ, ഞങ്ങള് 3-4 പേരുണ്ട്. അയ്യാ, അതെന്തിന്റെ 3-4 പേര്? നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോരെ. അയ്യാ, എന്തിന്റെ മ്യൂട്ട് ഊതുന്നത്? ഒന്നെ ഓസ്കർ, നിന്നെ പറ്റി ഒരുപാട് കംപ്ലൈന്റ് കിട്ടിയിട്ടാ ഞാൻ വന്നത്. അയ്യാ, ഊതാവേ ഊതാവേ. വേണമെങ്കിൽ കംപ്രമൈസ് ആവാം, കാശ് ഞാൻ അങ്ങോട്ട് തരാം. ഞാൻ ഒരുപാട് പിടിപാടുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. ഈ നാട്ടിൽ എനിക്ക് ഇത്തിരി നിലയും വിലയും ഉള്ളതാ. അത് ഇന്നാട് റോട്ടിൽ ഇങ്ങനെ ഇട്ട് ഊതി ഊതി കളയരുത്. മേഡം പിടിച്ചതാ ഇവനാ കുരുവിമണി. എവിടാ വീട്? ചേരിയില്ല. ഓഹോ, ചേരിയിലാണോ? എവിടെയാടാ അവൻ? ഗുണ്ട വിശ്വൻ. അയ്യോ, എനിക്ക് അവന്മാരുമായിട്ട് യാതൊരു റിലേഷൻഷിപ്പും ഇല്ല. ഈ ശരീരത്തിന്റെ ആരോഗ്യസ്ഥിതി കണ്ടാൽ അറിഞ്ഞുകൂടെ? ഈ പാവ ഇങ്ങനെ അല്പസ്വല്പ കലാപരിപാടികളുമായിട്ട് ജീവിച്ചു പോവുകയാണേ. അപ്പോഴവൻ എവിടെയാണെന്ന് ശരിക്കും നിനക്ക് അറിഞ്ഞൂടല്ലേ? അറിയായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും അവനെ പഴം പോലെ പൊക്കെ കൈ തന്നേനെ. അവനെ പിടിക്കാൻ ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം. ആ പറയൂ. അവന് 3 വീക്ക്നെസ് പോയിന്റുകളുണ്ട്. ആദ്യം അവനെ പൊക്കണം. ആരൊക്കെയാ? നമ്പർ 1, ആ കൂലി പോലീസ് ഉണ്ടല്ലോ, ഹസൻ ബാവ. കണ്ടാ മതി, അപ്പ ഓടി ഒളിക്കും ഞാൻ. പക്ഷെ ആള് പാവാ, പണ്ട് പോലീസായിരുന്നു. 4 കൂലീസ് വാങ്ങി അന്തസ്സായിട്ട് ജീവിക്കാതെ
മേലുദ്യോഗസ്ഥനെന്തോ പറഞ്ഞപ്പോ തൊപ്പി ഊരി മോന്തയ്ക്ക് ഇറങ്ങിട്ട് ഇറങ്ങി പോന്ന ആൾ ആ കക്ഷി ഇപ്പൊ ചുമട് ചുമന്നും കുടിച്ചും പെടുത്തും ഒക്കെ ജീവിക്കുന്നു. വീക്ക്നെസ് നമ്പർ 2 and 3 ആ നാക്കനെ പൂക്കാരി തള്ളെ മുല്ലമൊട്ട് വിറ്റ് നടക്കണ ചെറുമോള് മല്ലിക അവരെ പൊക്കിയാൽ അവൻ താനെ പൊങ്ങും. നമ്മുടെ മല്ലിക ആരോ പിടിച്ചോണ്ട് പോയി. അയ്യോ എന്റെ മോളെ, എന്റെ കൊഞ്ഞു മോളെ, എന്റെ കൊഞ്ഞു മോളെ ആരോ തട്ടിക്കൊണ്ടു പോയി. എന്നെ പോലീസ് വിളിച്ചാറിഞ്ഞ ഇവിടെ ആരെങ്കിലും ആത്മഹത്യ ചെയ്തോ? ആരാ ആരാ ആത്മഹത്യ നടത്തിയത്? ഇങ്ങോട്ട് മാറേ മാറേ, നെഞ്ചടിച്ച് കിടക്കാതെ കാര്യം പറയാൻ പറ്റി. ഓ തട്ടിക്കൊണ്ടു പോയതാണോ പ്രശ്നം? എങ്കിൽ അതാ ലേഡി കമ്മീഷണർ ആയിരിക്കും, അരുന്ധതി ഐ പി എസ്. വിഷ്ണുവിനെ പിടിക്കാനുള്ള തന്ത്രമാണേ. എടാ മണ്ട, ഞാനല്ലേ അവരോട് ഐഡിയ പറഞ്ഞത്. ഞാനിപ്പോ ആപ്പീസായിട്ട് ഡിസ്കഷൻ കഴിഞ്ഞ് വരികയല്ലേ, എങ്ങനെ ഉണ്ടെന്റെ ബുദ്ധി? നമസ്കാരം. കമ്മീഷൻ യജമാനതി ഒന്ന് കാണണം. അങ്ങനാരാ? ഞാൻ ഒരു പരാതിക്കാരൻ. മാഡം തിരക്കില്ല, ഇന്ന് കാണാൻ പറ്റത്തില്ല. ഞാൻ പോയിട്ട് നാളെ വാ. നാളെ ഞാൻ തിരക്കില്ല, എനിക്ക് കാണാൻ സമയമില്ല, ഇപ്പൊ കാണണം. അവിടെ നിക്കാല്ലേ പറഞ്ഞത്? അവിടെ നിക്കാൻ ഝാൻസി റാണിയെ കണ്ടിട്ടേ പോവും. ഞാൻ കണ്ടിട്ടേ പോവും. വിജയ അയാളെ ഇങ്ങ് വിട്ടേക്ക്. നമസ്കാരം. അരുന്ധതി ഐ പി എസ്. മാഡത്തിനെ കണ്ട് പേഴ്സണലായിട്ട് രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് പോകാനായി പഴയ പോലീസുകാരൻ വന്ന്. സോറി, ഞാൻ അല്പം മദ്യപിച്ചിട്ടുണ്ട്. ആ മീനാക്ഷി തള്ളയുടെ നെഞ്ചിലടിയും നിലവിളിയും കണ്ട ഈ ഭൂമുഖത്തുള്ള സകല മനുഷ്യരുടെയും കരള് കത്തിപ്പോവും മാഡം. എനിക്ക് നിൽക്കാൻ വേഗം നിരുതോട്ടോ. ചേരിയിലെ ഒരു പ്രാണിയുടെ മേളിൽ ഒരു നുള്ളു മണ്ണ് വീണാൽ സഹിക്കാത്തവനാണ് ഞങ്ങളുടെ വിശ്വൻ. നിങ്ങൾ പറിച്ചുകൊണ്ടുവന്നത് അവന്റെ ചങ്ക, പേരും ചങ്ക്. വിശ്വനെ കൊണ്ട് നിങ്ങൾ വിശ്വരൂപം എടുപ്പിക്കരുത്. എടുപ്പിച്ച പിന്നെ പേടിപ്പിക്കാൻ വന്നതാണോ താൻ? അവനേക്കാൾ വലിയ ക്രിമിനൽസിനെ ഞാൻ നേരിട്ടിട്ടുണ്ട്. ഒരു ബ്ലഡി തേർഡ് റേറ്റ് സ്ട്രീറ്റ് ഹോക്കറിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന നിന്നെയൊക്കെയാ ആദ്യം തൂക്കി അകത്തിടേണ്ടത്. അതെനിക്ക് അറിയാഞ്ഞിട്ടല്ല. കമ്മീഷണർ മാഡം വിശ്വനെ കുറിച്ച് എന്താ പറഞ്ഞത്? തേർഡ് റേറ്റ് സ്ട്രീറ്റ് ഹാക്കർ എന്ന്. ഞങ്ങളുടെ വിശ്വ എങ്ങനെ ഒരു ക്രിമിനൽ ആയെന്ന് നിനക്ക് അറിയണോ? വേണ്ട, എനിക്കറിയണ്ട. അറിയണം. തിരുവണ്ണൂർ കോലത്തെ ഗോതോർമ്മ തമ്പുരാന്റെ മകൻ കൊച്ചു തമ്പുരാൻ എങ്ങനെ ഒരു നൊട്ടോറിയസ് ക്രിമിനൽ ആയെന്ന് കമ്മീഷണർ മാഡം അറിഞ്ഞിരിക്കണം. ഈ ജബ്ബാറിന്റെ ഒരു സന്തോഷത്തിന് തമ്പുരാൻ കുടിക്ക. തമ്പുരാനെ, ജബ്ബാർ വളരെ കഷ്ടപ്പെട്ട് വിളിച്ചുകൊണ്ട് വന്നതാ തമ്പുരാന് വേണ്ടി. ശരി അമ്മ.
ഇതാ കുടിക്ക് തമ്പുരാ ആ ഗ്ലാസ് ഇടുന്നാ മതി ഇതാ തമ്പുരാ ധൈര്യമായിട്ട് ഒപ്പിട്ടു ബാങ്കിന്റെ കാര്യം എല്ലാം ഈ ജബ്ബാർ ഏറ്റു തമ്പുരാ കുടിക്കണ വെള്ളം മാതിരി ഈ ജബ്ബാറിനെ തമ്പുരാനെ വിശ്വസിക്കുക ജബ്ബാറെ തമ്പുരാനെ വേണ്ടി ജീവൻ വരെ കളയും ശരി തമ്പുരാ തമ്പുരാ നീണായ വാഴണം ദൈവമേ ആ ഇരിക്ക കുറച്ച് നാളായിട്ട് ഒരു കാര്യം പറഞ്ഞോന്ന് വിചാരിക്കായിരുന്നു എന്താണെന്ന് വെച്ചാ പറഞ്ഞോളൂ വേണ്ടായിരുന്നു തമ്പുരാനെ വേണ്ടായിരുന്നു അതെ ഈ ജബ്ബാറിനെ പൂർണ്ണമായിട്ട് അങ്ങ് വിശ്വസിക്കണ്ടായിരുന്നു താമ്പോടു അവൻ വിശ്വസ്തനാ ഒരു നായ വിശ്വസിക്കണ പോലെ അവനെയും വിശ്വസിക്കാം ജബ്ബാർ മുങ്ങി നിക്ഷേപകരുടെ കംപ്ലൈന്റ് പ്രകാരം ബാങ്ക് സീൽ ചെയ്തു തമ്പുരാന്റെ ജംഗമ സ്വത്തുക്കളെല്ലാം ജപ്തി ചെയ്യാൻ കോടതി ഉത്തരവുണ്ട് ഒരു നിക്ഷേപകന്റെ മകളുടെ വിവാഹം നോക്കി ആ കുടുംബം കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്തു തമ്പുരാനെ ജാമ്യമില്ലാത്ത അറസ്റ്റ് വാങ്ങി വിഷം എന്തിനാ നമുക്ക് ഒരുമിച്ച് മരിക്കാം എന്നുവെച്ചാ ഇതല്ലാണ്ട് മറ്റു മാർഗമില്ല സാവിത്രി നമ്മുടെ കുട്ടികൾ അവരെന്ത് പാവം ചെയ്തിട്ടാ തമ്പുരാനെ പറ്റി ഒരു മനപ്പുഴ അല്ല കൈപ്പുഴ നമുക്ക് മരിക്കാം തമ്പുരാന് ഇതുവരേക്കും ഞാൻ അനുസരിച്ചിട്ടേ ഉള്ളൂ ഞാൻ സമ്മതിക്കില്ല എന്റെ മക്കളെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല പിന്നെന്താ ചെയ്യുക വായ കയറിയ ദൈവം ചോറ് തരുമെന്ന് വരളിച്ച് പറഞ്ഞിട്ടില്ലേ അവരെങ്ങനെയെങ്കിലും ജീവിച്ചോളൂ നമുക്ക് വേണമെങ്കിൽ മരിക്കാം എന്റെ മക്കളെ കൊല്ലാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല വേറെന്താ ഒരു വഴി സാവിത്രി പെൺകുഞ്ഞിനെ ഒരു ബന്ധുവിനെ ഏൽപ്പിച്ചിട്ട് ആൺകുഞ്ഞിനെയും കൊണ്ട് തമ്പുരാനും തമ്പുരാട്ടി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി സുഖവാസം അല്ല ജയിൽവാസം കഴിഞ്ഞ് പരോളിനിറങ്ങിയപ്പോൾ റെയിൽപാളത്തിൽ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന തമ്പുരാനെ അങ്ങനെ മണിമാളികയിൽ താമസിച്ചിരുന്ന തമ്പുരാനും തമ്പുരാട്ടിയും തമ്പുരാൻകുട്ടിയും ചേരിയിലെ അന്തേവാസികളെ ഞാൻ കാണും മോനെ വിശ്വാ വിധിയുടെ വിളയാട്ടമെന്നല്ലാതെ എന്താ പറയാ ചുമടെടുത്തും കൈവണ്ടി വലിച്ചും തമ്പുരാൻ ജീവിതം തുടങ്ങി
തമ്പുരാൻ അടിക്കടി എന്നോട് പറയുമായിരുന്നു, എടോ ഹസനെ, താനാണ് എനിക്കൊരു പുനർജന്മം തന്നതെന്ന്, ഈ മുഖമൂടിക്കുള്ളിൽ ഞാൻ ജീവിതം ശരിക്കും ആസ്വദിക്കുന്നുണ്ടെന്ന്. കാരണം എന്താണെന്നോ, അവിടെയാണ് കളങ്കമില്ലാത്ത മനുഷ്യരുള്ളതെന്നും പച്ചയായ ജീവിതമുള്ളതെന്നും. അങ്ങനെ ചേരിയിൽ ജീവിതം തുടങ്ങിയ തമ്പുരാനെ വിധി വീണ്ടും വേട്ടയാടി. ഒരു ദിവസം യാദൃശ്ചികമായി പഴയ കേസ് കൈകാര്യം ചെയ്തിരുന്ന പോലീസ് ഓഫീസർ തമ്പുരാനെ കാണാനിടയായി. ജയിൽവാസം കഴിഞ്ഞു വരുമ്പോ ചേരിയിൽ അലഞ്ഞു നടന്നിരുന്ന കൊച്ചു തമ്പുരാൻ സാഹചര്യവും സംസർഗവും കൊണ്ടാവാം ഒരു തെരുവ് ഗുണ്ടായി മാറി കഴിഞ്ഞിരുന്നു. അങ്ങനെ പക്ഷേ ഗോതോർമ്മ തമ്പുരാന്റെ രക്തത്തിന്റെ മഹത്വം കൊണ്ടാവാം അധർമ്മത്തിനെതിരായിട്ട് മാത്രമേ വിശ്വൻ ഇന്ന് വരെ വാളെടുത്തിട്ടുള്ളൂ. വിശ്വൻ എനിക്കൊന്ന് കാണുന്നു. എന്തിന്? പോലീസ് ബുദ്ധി കാണിക്കാനല്ലേ? നടപ്പില്ല മാഡം. അവന് വേണ്ടി രക്തം ഒഴുക്കാൻ ചേരിയിലെ പാവങ്ങളുണ്ട്. ആദ്യം മാഡം പെണ്ണിനെ ഇറങ്ങിവിടും. ഏത് പെണ്ണിനെ? വിശ്വനെ ഇവിടെ വരുത്താൻ വേണ്ടി മാഡം പിടിച്ചുകൊണ്ടുവന്ന പെണ്ണ്, ആ മല്ലിക. ഞാൻ ആരെയും പിടിച്ചോണ്ട് വന്നിട്ടില്ല. എന്നെ വിശ്വസിക്ക്. വിശ്വന്റെ രക്തത്തിന് വേണ്ടി കൊതിക്കുന്ന കുറെ പിശാചുക്കളുണ്ട് ഇവിടെ. അവരാവും മല്ലിയെ തട്ടിക്കൊണ്ടു പോയത്. ശത്രുക്കളിൽ നിന്ന് വിശ്വനെ രക്ഷിക്കണം. അവനെ ഒരു മനുഷ്യനാക്കി മാറ്റണം. അതിന് നിങ്ങൾ എന്നെ സഹായിക്കണം. എങ്ങനെ? വിശ്വന്റെ കസ്റ്റഡിയിലുള്ള ഒമർ എന്ന ടെററിസ്റ്റിനെ അവന്റെ കയ്യിലുള്ള എവിഡൻസ് സഹിതം എന്നെ ഏൽപ്പിക്കണം. എങ്കിൽ ഈ പറഞ്ഞ എല്ലാ കുറ്റങ്ങളിൽ നിന്നും ഞാൻ വിശ്വനെ രക്ഷിക്കാം. വെറും പോലീസ് ഭാഷ. ഈ ഭാഷ എനിക്ക് പരിചയമുള്ളതാണ് മാഡം. അല്ല, വിശ്വനെ രക്ഷിക്കാൻ നിങ്ങളെക്കാളും താല്പര്യം എനിക്കുണ്ട്. കാരണം? കാരണം വൈകുന്നേരം ഞാൻ കാണത്തില്ല. ചരക്കിട്ടാ ലേശം ബുദ്ധിമുട്ടാ. കുഴപ്പമില്ല. ഏത് പെണ്ണാ നില വിളിക്കുന്നത്? അതോ അതാ നടേശൻ കണ്ടാക്കിന്റെ ഗോഡൌണിൽ നിന്നാ. പാവം, ഒരു പെണ്ണിന്റെ ജീവിതം കൂടി തൊലഞ്ഞു. മോളെ, ഞാൻ ആശനിക്ക. എതിർപ്പാക്കലപ്പാ, അവനെ എതിർപ്പാത്ത.
கருத்து கோழி மொழகு போட்டு வறுத்து வச்சிருக்கேன், இறக்கி வச்சிருக்கேன், கருத்து
അപ്പൊ കസിനൊക്കെ ഒന്നും അറിഞ്ഞില്ലേ, നമ്മുടെ ചേരിയെല്ലാം ഇടിച്ച് നിരത്തി നിർമാർജനം ചെയ്ത് അവിടെ ബംഗ്ലാവ് കൊണ്ടു തരാൻ പോവാണെന്ന് ആ എഡിബിക്കാര് പറയുന്നത്. അതിന്റെ ആഘോഷം ആഘോഷം. അപ്പൊ കസിനൊക്കെ വരുന്നില്ലേ, എന്നാ പറഞ്ഞ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അതിമോഹങ്ങളോ അമിത സ്വപ്നങ്ങളോ ഇല്ലാതെ അന്നന്ന് ജീവിതം കഴിക്കുന്ന കുറെ പാവങ്ങൾ, വെറുതെ കുറെ വാഗ്ദാനങ്ങളും പ്രലോഭനങ്ങളും. ആഘോഷിക്കട്ടെ ആഘോഷിക്കട്ടെ.
എന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തരുത്. ദയവേദം നിങ്ങളൊന്ന് മാറി നിൽക്കണം. മാറി നിന്നേ, അങ്ങോട്ട് മാറിക്കേ. മീനാക്ഷമ്മേ, താമര, എനിക്കിപ്പോ വിശ്വൻ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല. ഇവിടെ നിന്നാൽ ഇവന്റെ ജീവൻ ആപത്താണ്. 24 മണിക്കൂർ സമയം നിങ്ങൾ എനിക്ക് തരണം. ഞാൻ ഇവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കാം. സ്വന്തം സഹോദരനാണ്, ഒരമ്മ പെറ്റ മക്കൾ. എല്ലാരും വഴി മാറിക്കേ. ആ മാഡം വന്നേ, മാറ മാറ മാറ. എന്താ ഞങ്ങളൊക്കെ തിരിശീലക്ക് പിന്നിരുന്ന് കളിച്ചുകൊണ്ടാ കാര്യങ്ങൾ ഇത്രയും വഷളായത്. ഞാൻ ഇനി രംഗത്തോട്ട് ഇറങ്ങാൻ പോവാ. എടോ കോപ്പിലടി എ ജി, താൻ വിചാരിക്കുന്ന പോലെ വിശ്വൻ അത്ര നിസ്സാരനല്ല. ഒരു ചേരിയുടെ മുഴുവൻ ശക്തിയും അവന്റെ പിന്നിലുണ്ട്. ചേരി എന്ന വൻശക്തി. ആവാമാരുടെ ഒരു ചേരി. ഇറങ്ങണ വെളിയിൽ. ഇത്രയായിട്ടും നീ എന്നെ ചേച്ചി എന്നൊന്ന് വിളിച്ചോ? വിളിക്കടാ ചേച്ചി, ചേച്ചി എന്ന് 100 പ്രാവശ്യം വിളിക്ക്. വിളിക്ക് ചേച്ചി, ചേച്ചി, ചേച്ചി. സന്തോഷായി. ഇനി ഇനി മരിച്ചാലും വേണ്ടില്ല. നിനക്ക് ഓർമ്മയുണ്ടോ കുട്ടിക്കാലത്ത് എന്റെ കയ്യിൽ തൂങ്ങി നീ നടക്കാറുള്ളൂ, എന്നെ കെട്ടിപ്പിടിച്ച നീ ഉറങ്ങാറുള്ളൂ. നിനക്കറിയാമോ, ഉറക്കത്തിൽ പോലും അമ്മേനെ നീ വിളിക്കാറില്ല. ചേച്ചി, ചേച്ചി എന്ന് പുലമ്പാറുള്ളൂ. അച്ഛനും അമ്മയും ഒരു ദിവസം എന്നെ അമ്മായിയുടെ വീട്ടിൽ കൊണ്ടു നാക്കിട്ട് പോയി. ഒരാഴ്ച കഴിഞ്ഞ് വരാമെന്ന്. പക്ഷേ വന്നില്ല. ഒരാഴ്ചയല്ല, ഒരു കൊല്ലമല്ല, 10 കൊല്ലം. അച്ഛനെ കണ്ടില്ല, അമ്മയെ കണ്ടില്ല. കണ്ടത് നിന്നെയാ. പക്ഷേ പക്ഷേ ഈ അവസ്ഥയിൽ ഇനിയെങ്കിലും നീ നന്നാവണം. ആരുടെ നേരെ കൈയൊങ്ങരുത്, ബാളൊങ്ങരുത്. മനുഷ്യനായി ജീവിക്കണം. തനിക്ക് ഞാനുണ്ടടാ, ഈ ചേച്ചിയുണ്ട്. ആ ഉമറിനെയും രേഖകളും കൈമാറണം. നിനക്കറിയാമോ, നമ്മുടെ കുടുംബം തകർത്ത ആ രാക്ഷസൻ ഇവിടെ ഉണ്ട്. ജബ്ബാർ ലാല, ബൈ ചാൻസൽ അവൻ എന്റെ കയ്യിൽ കിട്ടിയതാ, പക്ഷെ രക്ഷപ്പെട്ടു കളഞ്ഞു. അവൻ കാരണമാണ് നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ കുടുംബമല്ലേ തകർന്നത്. സാരമില്ല, അച്ഛനും അമ്മയും പോയെങ്കിലും നിന്നെങ്കിലും എനിക്ക് കിട്ടിയല്ലോ. ബാക്കി ലെറ്റ്സ് ഗോ. ഓടാ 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 ഓടാ